അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ കുതിരാൻ തുരങ്കം തുറന്നു. പാലക്കാട് നിന്ന് തൃശൂർ ഭാഗത്തേക്കുള്ള ആദ്യ ഘട്ടത്തിൽ തുറന്നുകൊടുത്തു. രാത്രി 7:30 തൃശൂർ ജില്ലാ കളക്ടർ ഹരിത വി കുമാർ തുരങ്കം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. സംസ്ഥാനത്തെ ആദ്യ തുരങ്കപാതയായ കുതിരാൻ തുരങ്കങ്ങളിൽ ഒന്ന് തുറക്കുന്നുവെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണ് ട്വിറ്ററിലൂടെ അറിയിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിന് പിന്നാലെ തൃശൂർ ജില്ലാ കളക്ടർ ഹരിത വി കുമാർ, സിറ്റി പോലീസ് കമ്മീഷണർ ആർ ആദിത്യ എന്നിവർ സ്ഥലത്തെത്തി സ്ഥിതി വിലയിരുത്തി. ഒരു തുരങ്കം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ദേശീയപാതയിലെ തുരങ്കത്തിലൂടെ പൊതുജനങ്ങളാണ് ആദ്യം യാത്ര ചെയ്തത്. ഗതാഗതക്കുരുക്കിനും അപകടങ്ങൾക്കും കുപ്രസിദ്ധി നേടിയ കുതിരാൻ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് ഇതോടെ പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. വളരെയധികം സന്തോഷം. 10 വർഷമായിട്ട് ഇത്ര ദുരിതമനുഭവിച്ചോടിച്ചിട്ട് ഇതിലെ ആദ്യമായി പോകുമ്പോൾ എന്തൊരു സന്തോഷം, മനസ്സിന് ഭയങ്കര സന്തോഷം. 2014 കുതിരാൻ തുരങ്കത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. 970 മീറ്റർ നീളമുള്ള തുരങ്കത്തിന്റെ ആകെ നിർമ്മാണ ചിലവ് 320 കോടിയോളമാണ്. തുരങ്കത്തിനകത്ത് അഗ്നിരക്ഷാ സംവിധാനങ്ങൾ, വായുമർദ്ദം ക്രമീകരിക്കാനും മറ്റുമുള്ള ഉപകരണങ്ങൾ, രണ്ടാം തുരങ്കത്തിലേക്കുള്ള 2 ഇടനാഴികൾ എന്നിവയുണ്ട്. ഇടനാഴികളിൽ ഒന്നിന്റെ പണി പൂർത്തിയായിട്ടില്ല. 2 തുരങ്കവും തുറന്നാൽ മാത്രമേ ടോൾ പിരിവ് അനുവദിക്കൂവെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. ഇക്കാര്യം മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ കുതിരാൻ തുരങ്കം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇതോടെ ഒരു പരിധിവരെയെങ്കിലും ഈ വഴിയുള്ള ഗതാഗത കുരുക്കിന് പരിഹാരമാകും എന്നാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം കുതിരാൻ തുരങ്കത്തിൽ നിന്ന് MS ലിഷോയ്, മാതൃഭൂമി ന്യൂസ്.